ഇതാണ് ശരിക്കും ഒരു തേനീച്ചപ്പെട്ടി എന്ന് പറയുന്നത്. ഇതിന് ന്യൂട്ടൺ ബോക്സ് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ന്യൂട്ടൺ ബോക്സ് ആണിത്. കൂടുകൾ വെക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് നമ്മൾ അതിലുള്ള കൃഷിയിലെ സാധ്യതകൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്ന് അനന്ത സാധ്യതകളുണ്ട് ഈ ഒരു ഫീൽഡിൽ. പഠിക്കാനുണ്ട് കുറച്ച് തേനീച്ച കൃഷി. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും തേനീച്ചകൾ ആരെയും പരാജയപ്പെടുത്തിയിട്ടില്ല. തൊഴിലില്ലാത്ത ആൾക്കും ഒരു തരി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ വിജയം താനെ നിങ്ങളെ തെരഞ്ഞു വന്നോളും എന്നുള്ളതാണ് അഭിപ്രായം. ഒരു 3 ലക്ഷം 3.5 ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിന് കിട്ടുമെങ്കിൽ അതിലൊരു 50,000 രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരുള്ളൂ. ഈ ഓടി നടക്കുന്ന ഈ ഒരു വലിയ തേനീച്ചനെ കാണാനുണ്ട്. ഇതിനകത്ത് ഈ ഒരെണ്ണം ഇതാണ് ഈ കൂടിനകത്തുള്ള റാണി എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോ നിലമ്പൂർ ഒരു തേനീച്ച കർഷകന്റെ അടുത്താണ് അനീഷ്. അതായത് ഒരു തേനീച്ച കൂട് വെച്ച് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു തേനീച്ച കൃഷി നമുക്ക് ആരംഭിക്കാൻ പറ്റും, അതായത് അതിന് പറ്റുന്ന ഒരു മോട്ടിവേഷൻ ലൈഫാണ് സത്യത്തിൽ അനീഷിന്റെ. അനീഷേട്ടാ, ഒരു തേനീച്ച കൃഷി എത്ര കാലമായി ഈ ഒരു ഫീൽഡിൽ? ഞാൻ ഏകദേശം 30 വർഷത്തിൽ കൂടുതലായി. 30 കൊല്ലത്തിൽ കൂടുതലായിട്ട് ഈ ഒരൊറ്റ കൃഷി തേനീച്ച വളർത്തലാണ്? ടാപ്പിംഗ് ആയിരുന്നു തൊഴിൽ, കൂടെ തേനീച്ച കൃഷി തമാശക്ക് കൊണ്ടുവരുന്നതാണ് സത്യത്തിലും. പിന്നീട് അത് ജീവിതമാർഗ്ഗമാക്കി എടുക്കുക എന്നുള്ളത് പിന്നീടാണ് ബോധ്യപ്പെടുന്നത്. പിന്നെ ഒന്നും ഒരേക്കും തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. 30 വർഷം മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നിലമ്പൂർ ഈ മേഖലയിലൊക്കെ തേനീച്ച ഉണ്ടോ? തേനീച്ച ശരിക്കും നമ്മളുടെ കർഷകരായിട്ട് മലയാളീസ് നമ്മളുടെ ഈ കർഷക രംഗത്ത് വല്ലാതല്ല. കുറച്ച് കുടിയേറ്റ കർഷകരായിട്ടുള്ള കുറച്ച് ആൾക്കാർ നേരത്തെയൊക്കെ ചെയ്തു പോന്നിരുന്നു. കൂടുതലായിട്ടും മാർത്താണ്ഡത്തു നിന്നുള്ള, അതായത് തമിഴ്നാട്ടിലെ മാർത്താണ്ഡം, കന്യാകുമാരി ജില്ലയിലുള്ള മാർത്താണ്ഡം ബേസ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഈ ഫീൽഡിലുള്ളത്, രംഗത്തുള്ളത്. അവരൊരു കുലത്തൊഴിൽ പോലെ ചെയ്തുകൊണ്ട് നടക്കണമെന്ന് അവരുടെ കൂടെ അവർ ശരിക്കും നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഈ കൂടുകൾ വെക്കാൻ തുടങ്ങിയതിന്റെ ശേഷമാണ് നമ്മളതിലുള്ള കൃഷിയിലെ സാധ്യതകൾ മനസ്സിലാക്കണം. പിന്നെ കൂടാതെ ഹോർട്ടികോർപ്പിന്റെ, കേരള സർക്കാരിന്റെ ഹോർട്ടികോർപ്പിന്റെ നിരന്തരമായിട്ടുള്ള ഈ ഒരു പിന്തുണ, നമുക്ക് കിട്ടുന്ന സഹായം, അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ഒരു രംഗത്തേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇന്ന് അനന്ത സാധ്യതകളുണ്ട് ഈ ഒരു ഫീൽഡിൽ. ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് കൃഷി പഠിച്ചു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പരമാവധി അതിന് ഹോർട്ടികോർപ്പുള്ള പോലുള്ള, അതുപോലെ ഖാദി ബോർഡുള്ള, റബ്ബർ ബോർഡ് പോലുള്ള സ്ഥാപനങ്ങൾ നമ്മളുടെ പിന്നെ നടക്കുന്നുണ്ട്. അവരെ സപ്പോർട്ട് പരമാവധി കിട്ടുന്നുണ്ട്. അത് പഠിക്കാനുണ്ട് കുറച്ച് തേനീച്ച കൃഷി നല്ല ആഴത്തിൽ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കൽ പോലും തേനീച്ചകൾ ആരെയും പരാജയപ്പെടുത്തിയിട്ടില്ല. കൃഷി അറിയാത്തതിനെ കൊണ്ടുള്ള പരാജയം സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃഷി പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. കൃഷി പഠിച്ചെടുക്കാൻ നിരന്തരം പലരുടെയും ഒരു, ഇപ്പം എന്നായിട്ടുള്ള ഒരു കാര്യത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ പോലും നമ്മളല്ല തേനീച്ച കൃഷിയിലെ അവസാന വാക്ക്. പല കർഷകരുമായിട്ട് ബന്ധപ്പെടുക, അവരുടെയൊക്കെ ആശയങ്ങളെ ഉൾക്കൊള്ളുക. അതിൽ നിന്നും ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടൊരു വശമുണ്ട്. ആ ഒരു വശം നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങളാൽ കഴിയുന്ന, നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രീതി, ഒരു മെത്തേഡ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരിക്കലും ഇത് ഒരു തൊഴിലില്ലാത്ത ആൾക്കും, ഒരു തരി ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർക്കും ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. മാന്യമായിട്ടുള്ളൊരു തൊഴിലാണ്, അനന്ത സാധ്യതകളുള്ളൊരു ഫീൽഡാണ് എന്നുള്ളത് മാത്രമാണ് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പം എത്ര കൂടുണ്ട് അനീഷേട്ടൻ ചെയ്യുന്നത്? ഞാൻ ഏകദേശം ഒരു 1,500 2,000 അടുത്ത് കൂട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും നമ്മളെ പറമ്പിലല്ല കൂടുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പാട്ടക്കരാറായിട്ട് ഏകദേശം പല സ്ഥലങ്ങളിൽ കൂടെയാണ് കൊടുക്കുന്നത്. തേനെടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ തേൻ കൊടുക്കുകയാണ് ആ പിന്നെ കോളനികൾ സ്ഥാപിച്ച പറമ്പിലിൻ്റെ ഉടമസ്ഥർക്ക് നമ്മൾ കൊടുക്കരുത്. ഈ കൃഷിയുടെ ഒരു പ്രോസസ്സ് എന്നാണ്, ഇപ്പോൾ ഒരു തുടക്കക്കാരൻ ഇപ്പോൾ തേനീച്ച കൃഷി ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ, അല്ലെങ്കിൽ അയാൾക്ക് ഇപ്പോൾ 1,000 കൂടൊന്നുമില്ല, അയാൾക്കൊരു കൂട് അല്ലെങ്കിൽ 1 മുതൽ 5 വരെ കൂടുകൾ വെക്കേണ്ട ഒരു കുറച്ച് സ്ഥലമുള്ള ഒരാൾ സ്വന്തം ഭൂമിയിൽ വെക്കണമെങ്കിൽ എങ്ങനെയാണ് അയാളൊരു പ്രോസസ്സ് തുടങ്ങുക? അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് സർക്കാരിൻ്റെ സംവിധാനം പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം നമുക്ക് ചിലവില്ലാത്ത രീതിയിൽ, ചിലവ് കുറഞ്ഞ രീതിയിൽ പരമാവധി സർക്കാരിൻ്റെ സംവിധാനം, കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാം. കേരളത്തിൽ നമുക്ക് ചെയ്യുമ്പോൾ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരുമായിട്ട്, ഓരോ കൃഷിഭവൻ്റെ പരിധിയിലുള്ള ആൾക്കാരും അതാത് കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്ക് ഇതിനുള്ളൊരു അവസരവും വേദി ഉണ്ടാക്കി തരും. പരമാവധി അവരിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ചിലവിൽ, ഏറ്റവും കുറഞ്ഞ എണ്ണത്തിൽ കൂടുകൾ തുടങ്ങുക. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു 5-ൽ കൂടുതൽ കൂട് ആദ്യ വർഷം ചെയ്യണ്ട എന്നുള്ളതാണ് എനിക്ക് പുതിയ കർഷകരോട് പറയാനുള്ളത്. സാവധാനം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഒരു ഓരോ കൂടുകൾക്കും, തേനീച്ചകൾക്ക് ഒരു ബേസിക്കായിട്ട് ഒരു വശമുള്ളൂ എങ്കിൽ പോലും ഓരോ കൂടുകൾക്കും ഓരോ സ്വഭാവമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കണമെങ്കിൽ കയ്യിൻ്റെ പഴക്കവും തഴക്കവും നിങ്ങൾക്ക് സാവകാശം വന്നേ പറ്റൂ. അപ്പോൾ അത് വരാനായിട്ട് ചെറിയൊരു കാലതാമസം എടുക്കും. തുടക്കത്തിലൊക്കെ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, എങ്കിലും വിട്ട് പിന്മാറാതെ തുടർച്ചയായിട്ട് നിരന്തരമായിട്ട് ഇതിൻ്റെ പുറകെ തന്നെ ആദ്യത്തെ തന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ നിന്ന് മാറി ചിന്തിക്കുക. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് നല്ല തേൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, ശുദ്ധമായ തേനാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഇത് ചെയ്യുക, ചെയ്ത് തുടങ്ങുക.
പിന്നീട് നിങ്ങൾക്ക് അതിൻ്റെ വിജയം താനെ നിങ്ങളെ തിരഞ്ഞു വന്നോളും എന്നുള്ളതാണ് അഭിപ്രായം. അളവ് കുറവാണ്, അത് അളവ് കുറവാണ്, അല്ലെങ്കിൽ തേനിൽ നിന്ന് കിട്ടുന്ന ലഭ്യത കുറച്ച് കുറവാണ്. ഒരു വർഷത്തിൽ ഒരു 300 മുതൽ 500 ഗ്രാമിൽ താഴെ തേൻ മാത്രമേ ഒരു കൂടിനകത്ത് നമുക്ക് കിട്ടുള്ളൂ, ചെറുതേനീച്ചയാണെങ്കിൽ. പക്ഷെ അത് വൻതേനീച്ചയാണെങ്കിൽ ചിലപ്പോൾ 10 മുതൽ 20 വരെ കിലോ കിട്ടുന്ന കാലങ്ങളുണ്ട്. 20 കിലോ വരെ ഒരു കൂട്ടുന്ന തേൻ കിട്ടും, തേൻ കിട്ടും 20, അതിൽ കൂടുതൽ കിട്ടുന്ന കാലങ്ങളുണ്ട്. അതിൽ കൂടുതൽ കാലാവസ്ഥേനെ ആശ്രയിച്ചിട്ടാണ് പ്രത്യേകിച്ച് വൻതേനീച്ച കൃഷി കിടക്കുന്നത്. കാലാവസ്ഥേനെ ആശ്രയിച്ചു, മഴ വല്ലാത്തൊരു വിഷയം തന്നെയാണ്. പിന്നെ കാലാവസ്ഥേന്റെ മറ്റുള്ള പല ഏറ്റക്കുറച്ചിലുകളും മഴ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ സീസൺ വൈകാൻ സാധ്യത ഉണ്ട്. അങ്ങനെയുള്ള പലതരം പ്രശ്നങ്ങൾ പ്രദേശത്തിനനുസരിച്ച് ഇതിൽ മാറ്റമില്ലേ? പ്രദേശത്തിനനുസരിച്ച് മഴയുടെ തന്നെ പറയാം. പിന്നെ നമ്മുടെ ചൂട് പ്രശ്നമുണ്ടോ? ഇല്ല, ചൂടൊരു പ്രത്യേകിച്ചൊരു വിഷയം എന്ന് പറയാനുള്ളതില്ല. നേരത്തെ പറഞ്ഞ കാറ്റ്, കാറ്റൊരു പ്രശ്നം, കാറ്റ് ശരിക്കും 1% വരെ തേനീച്ച. ഒന്ന് തേനിന്റെ അളവ്, ഈ റബ്ബറിലാണ്, റബ്ബറിന്റെ പുഷ്പങ്ങളിലും പുഷ്പേതര ഗ്രന്ഥികളിലുമാണ് തേനുള്ളത്, തേനുണ്ട ഉൽപാദനം. അതിലിപ്പോൾ ഈ റബ്ബർ പോലുള്ള സ്ഥലങ്ങൾ, പിന്നെ മരങ്ങളിലെ ഇലയിലാണ് തേന്. റബ്ബർ പോലുള്ളതിൻ്റെ ഇലയിലാണ് തേന്. പക്ഷേ ഈ ഇലയിലെ തേൻ കാറ്റ് പെട്ടെന്ന് തട്ടുമ്പോൾ അത് ഡ്രൈ ആയിപ്പോയിങ്ങാണ്ട് പെട്ടെന്ന് അത് തേനീച്ചകൾക്ക് കളക്ട് ചെയ്യാൻ പറ്റാതെയാവും. അതുപോലെ തന്നെ കാറ്റ് വല്ലാതെ ശക്തമായിട്ട് കാറ്റുള്ള ഏരിയകളിൽ തേനീച്ച കോളനികൾ, ഇപ്പോൾ ഈ പാലക്കാടിൻ്റെ ചില കാറ്റുള്ള ഏരിയകളിലൊക്കെ തേനീച്ച കോളനികൾ സ്ഥാപിക്കുമ്പോൾ കാറ്റ് വഴിക്കുന്ന ഇവരുടെ കൂട് തിരിച്ചറിയാൻ കഴിയാതെയൊക്കെയുള്ള അങ്ങനെയുള്ള പലതരം പ്രശ്നങ്ങൾ തേനീച്ചകൾക്ക് സംഭവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ പരാജയങ്ങൾ കൂടിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. ഈ ചെറുതേനീച്ച തേന ഏത് കാലത്ത് വരുമോ ഈ സീസണിന്? അങ്ങനല്ല, അത് നമ്മൾ ഏപ്രിൽ മാസത്തിലെടുക്കുള്ളൂ. കാരണം ഏപ്രിൽ മാസത്തിൽ എടുക്കണതിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, കാരണം മെയ് ഒരു മാസം അവർക്ക് റിക്കവർ ആവാനുള്ള സമയം കിട്ടും. വീണ്ടും ഒരു മഴ പെയ്യുന്നതിന് തൊട്ട് മുന്നേ പരമാവധി തേൻ നമ്മൾ ഏപ്രിൽ മാസത്തിൽ എടുത്താൽ പോലും മെയ് ഒരു മാസം കൊണ്ട് അവർക്ക് വേണ്ടുന്ന തേൻ അവർക്ക് വീണ്ടും കൊണ്ടുവയ്ക്കാം. കാരണം അത് മറ്റൊരു മഴക്കാലത്തിന് അതിജീവിക്കാൻ വേണ്ടി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് ഉള്ള ഭക്ഷണമാണ് അവർ ശരിക്കും കൊണ്ടുവരുന്നത്. മഴക്കാലം വരാനുണ്ടെന്നുള്ളത് ദൈവം അവർക്ക് കൊടുത്തൊരു കഴിവാണ്, പ്രകൃതിയിൽ അറിയാനുള്ളൊരു കഴിവാണ്. അപ്പോൾ അവർ ആ മഴക്കാലത്തിന് അതിജീവിക്കാൻ കൊണ്ടുവന്ന് വെച്ചാൽ തേനെയാണ് നമ്മൾ നിശ്ചിത സമയങ്ങളിൽ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഈ ഹണി കോംബ് ശരിക്കും നമ്മളവിടുന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു വർഷം നമുക്ക് തേൻ എടുക്കാൻ കഴിയില്ല. ഈ ഹണി കോംബിന് കംപ്ലൈൻറ്റ് വരാത്ത രീതിയിലാക്കാൻ കഴിഞ്ഞപ്പോഴാണ് ഇതൊരു കൃഷി ആയിക്കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇതാണ് തേൻ അല്ലേ? അത് സീൽഡാണ്, അത് നമുക്ക് മെഷീൻ ഒഴിച്ച് നേരിട്ട് ഇറക്കി വെച്ചിട്ട് തിരിച്ചാൽ പോരൂല്ല, തുറന്നപ്പോൾ നമ്മളതിൻ്റെ അടഞ്ഞ ഭാഗം തുറന്നു. സീലാണ് നമ്മൾ സീലായിട്ടുള്ള നമ്മൾ വിട്ടെടുക്കുന്നത്. ഹണി കോംബ്, ഹണി കോംബ് അല്ലേ? ഇതിനകത്ത് പോയി മെഷീനിൽ പോയി, നമ്മൾ ചെത്തുന്ന സമയത്ത് ഇതിനകത്ത് തേനുണ്ടായിരുന്നു. ഇതൊക്കെ പുറത്തു നിന്നുള്ള കണ്ടുപിടുത്തങ്ങളാണ്, പണ്ടൊക്കെ നമ്മളിത് പിഴിഞ്ഞെടുക്കുന്നതാണ് ചെയ്യുന്നത്. പിന്നീടാണെങ്കിൽ മെഷീൻ സംവിധാനം, കാരണം ഈ അടകൾ നിർമ്മിക്കാനാണ് ഇവർക്ക് കാലതാമസം. അപ്പൊ ഈ അടകളാ, ഇത് ഈ അട നാശമുണ്ടല്ലോ. തേന മാത്രം പുറത്തേക്ക് എടുത്ത് അട വീണ്ടും ഇട്ട് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ അവർക്ക് അട ഉണ്ടാക്കാനുള്ള സമയം കളയണ്ട. ഇതാണ് ശരിക്കൊരു തേനീച്ചപ്പെട്ടി എന്ന് പറയുന്നത്. ഇതിന് ന്യൂട്ടൺ ബോക്സ് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. ന്യൂട്ടൺ ബോക്സ് ആണിത്, തേനീച്ച കൃഷി ചെയ്യാനായിട്ടുള്ള ന്യൂട്ടൺ ബോക്സ് എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഇങ്ങനെ ഒരു മൂന്ന്, ഇതിന് രണ്ട് ഭാഗങ്ങളായിട്ടാണ്, അതായത് ഒരു ബ്രൂഡ് ചേംബർ, ഒരു ഹണി ചേംബർ. ഹണി ചേംബർ തേനെടുക്കാനായിട്ടാണ് നമ്മൾ ഈ മുകളിലെ ഭാഗം നമ്മൾ തേനെടുക്കാൻ വേണ്ടിയിട്ടും അടിയിലെ ഭാഗം നമ്മൾ തേനീച്ച വളർത്താൻ വേണ്ടിയിട്ടുമാണ് മുകളിലാണ് തേന് വരുന്നത്. ചട്ടത്തിന് വലുപ്പത്തിന് മാറ്റുന്നത് കൃത്യമായിട്ടുള്ള ഒരു അളവിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതെ അതെ അതെ. പുറം രാജ്യത്തുനിന്നുള്ള ഒരു ഫാദർ ന്യൂട്ടൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഓർമ്മയിലാണ് ഇന്നും ഈ ന്യൂട്ടൺ ഹൈസ് അറിയപ്പെടുന്നത്. ന്യൂട്ടൺ ഹൈസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതെ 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 അതെ. അതുകൊണ്ടാണ് ഇത് ഇത്രയാണ് ഒരു തേനീച്ച വളർത്താനുള്ള ഒരു കൂട് എന്ന് പറയുന്നത്. രണ്ട് പോർഷൻ ആണ് കാണുന്നത്. അതായത് അടിയില് മുട്ടാറ തേനീച്ചകൾ വളരുന്നത്, അവരുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ജനറേഷൻ ഓരോ ജനറേഷനും ഇവിടെ വെച്ചാണ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. പിന്നെ തേനെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെ വേറൊരു പോർഷനായി കണ്ട് തേനെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള. അതെ, ഇത് രണ്ടും രണ്ട് രീതിയിലാണ്, രണ്ട് വലുപ്പത്തിലാണ് വരുന്നത്. ചട്ടങ്ങളുടെ വലുപ്പത്തിന്റെ മാറ്റത്തിൽ അത് കൃത്യമായിട്ട് കണ്ടാൽ അറിയാൻ കഴിയും. ഒന്ന് തേനീച്ച വളരാനുള്ളതും മറ്റത് അവർക്ക് അവരുടെ വരുമാനം, അവരുടെ സമ്പാദ്യം എടുത്തു വെക്കാനുള്ളതുമാണ്. ഇതാണ് ശരിക്കും തേനീച്ചപ്പെട്ടി എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മുടെ നിലമ്പൂരിന്റെ സൈഡിലൊക്കെ കാര്യമായിട്ട് മരുത്, മുള്ളങ്കൈനി, അതായത് മുള്ളുവേങ്ങ എന്ന് പറയും, അതുപോലെ തന്നെ മഹാഗണി, അങ്ങനെ മൂന്ന് തരം മരത്തിലാണ് കാര്യമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നത്. തേക്കാണ് നല്ല മരം, പക്ഷെ എന്താ വെച്ചാൽ അമിതമായിട്ടുള്ള ക്യാഷിന്റെ ചെലവ്, കോസ്റ്റ് വരുന്നത് കാരണത്താൽ നമ്മൾ അതിൽ ഉപയോഗിക്കണില്ല. പിന്നെ വളർത്താൻ വട്ടയിലും അങ്ങനെയുള്ള പലതരം മരങ്ങളിലും ഉപയോഗിക്കാം.
ഞങ്ങൾ മാവ് പോലുള്ള മരങ്ങൾ ഇതിന് ഉപയോഗിക്കാറില്ല. മാക്സിമം ഇതാണ് നല്ലത്. ഇതിപ്പോ കൂട്ടിന് എന്ത് വില വരും? ഏകദേശം ഇത് നമ്മൾ കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ. അതായത് ഒരു സിംഗിൾ ഹണി ചേമ്പറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 400 രൂപയാണ്. ഇങ്ങനെ ഒരെണ്ണം. അത് ക്യാഷ് റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഒരു എക്സ്ട്രാ ഹണി ചേമ്പർ കൂടെ കൊടുത്തിട്ട് 500 രൂപ റൗണ്ട് കോസ്റ്റ് ആകും. അതെ, അങ്ങനെയാണ്. ഇതാണ് ശരിക്കും ഒരു ബോക്സ്. ഹോർട്ടികോർപ്പും ഹോർട്ടികോർപ്പും അതുപോലെ തന്നെ പിന്നെ ഹോർട്ടികൾച്ചർ മിഷനും ഒക്കെ നമ്മളോട് കേരളത്തിൽ, തമിഴ്നാട്ടിൽ, കർണാടകയുടെ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു മോഡൽ ബോക്സിലാണ് ചെയ്യുന്നത്. തേനീച്ച ബോക്സ് തന്നെ പലതരം ഉണ്ട്. ISI മോഡലുണ്ട്, ജനത മോഡലുണ്ട്. പക്ഷേ ഇത് ന്യൂട്ടൺ ബോക്സാണ്, ന്യൂട്ടൺ ഹൗസ്. ഇതാണ് കേരളത്തിൽ അങ്ങോളങ്ങോളം കർഷകർ ഉപയോഗിക്കുന്നതാണ്. അതെ അതെ, ഇതിൽ ഇതിന്റെ അളവുകളിൽ മാറ്റം വരുത്തിയാൽ പോലും അതെ അതെ യൂണിറ്റ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരള സർക്കാരിന്റെ നാച്ചുറൽ ബീഹൈവ്സ് എന്നുള്ളൊരു ലൈസൻസിന്റെ മുകളിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ലൈസൻസ് ആണ്. പക്ഷെ അതേ ലൈസൻസ് തന്നെയാണ് ഞങ്ങൾ ഹോർട്ടികോർപ്പിന്റെ പേരിലും നാച്ചുറൽ ബീഹൈവ്സ് എന്നുള്ള ലൈസൻസിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബോക്സ് കാര്യങ്ങൾ നമ്മൾ പിന്നെ ഒന്നിച്ചുള്ള കൂടുതലുള്ള ഓർഡർ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. കുറച്ചുള്ളതാണെങ്കിൽ നമുക്ക് വരാം. നിലമ്പൂരും ഞങ്ങൾ അതുപോലെ തന്നെ നമ്മളെ കാപ്പിൽ ഭാഗത്തും നിലമ്പൂരിനാണ്. പ്രോപ്പറായിട്ടുള്ള സ്ഥലം നിലമ്പൂർ. അത്യാവശ്യം നല്ല രീതിയിൽ തേനീച്ച കൃഷിയാണ്, നല്ല രീതിയിൽ ചെയ്തു. പക്ഷെ മലയാളീസ് നമ്മുടെ ഈ ഫീൽഡിലേക്ക് ആയി വരുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം മലയാളീസ് ഫീൽഡിലായി വരുന്നുള്ളൂ. മലയാളീസിന് ഇനി ഒരു 10 വർഷം കൂടെ ഉണ്ട് നല്ല രീതിയിൽ ബൾക്കായിട്ട് കൃഷി ചെയ്യാനാവാൻ. പക്ഷെ ഇത് തൊഴിലാക്കിയെടുത്ത് ആൾക്കാർ നമ്മളെ മലയാളീസ് വളരെ കുറവാണ്. ഇത് കൂടുതലായിട്ടും തിരുവനന്തപുരം ജില്ല അതുപോലെ കൊല്ലം ജില്ലയിലൊക്കെ കൂടുതലായിട്ട് കർഷകരുണ്ട്. നിലമ്പൂരിൻ്റെ നമ്മൾ മലപ്പുറം ജില്ലയിലൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പഠിക്കാനും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതുണ്ട്. അവർക്കൊരു സഹായമായിട്ടും ഞങ്ങൾക്കൊരു ഉപജീവന മാർഗ്ഗമായിട്ടും ഞങ്ങൾ തേനീച്ചപ്പെട്ടി നിർമ്മാണം അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലിപ്പോ ഒരു ഒരു തേനീച്ച കൃഷി ഇപ്പൊ ലാഭകരമാണെന്നുള്ള പറയുന്നത് അല്ലേ? ശരിക്കും നന്നായിട്ട് ചെയ്യണത് ലാഭകരമാണ്. ഇപ്പൊ ഒരു വലിയ കർഷകൻ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഇപ്പൊ നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഒരു 100 കൂടൊക്കെ വെക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ഇപ്പൊ ഒരു മിനിമം ഒരു 100 കൂടൊക്കെ ഉണ്ടെങ്കിൽ ശരാശരി നമുക്കൊരു ഇയർലി ഇൻകം എന്നുള്ള രീതിയിൽ നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും. അതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറയുള്ളൂ. കാരണം ഒരു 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 ഏറ്റവും ചെറിയൊരു കുടുംബത്തിന് ഒരു തുണ്ട് പോലും ഭൂമിയില്ലാത്തതിന് മറ്റൊരു തൊഴിലും ഇല്ലാത്ത ഒരാൾക്ക് ഒരു 100 കൂടുണ്ടെങ്കിൽ ആ സ്വന്തമായിട്ട് ആ തേന അവർക്ക് വിൽക്കാനും കഴിയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ എങ്ങനെയായാലും ഒരു 100 കൂടുണ്ടെങ്കിൽ ഒരു 10 കിലോ റേഞ്ചിലെങ്കിലും നമുക്ക് തേൻ ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ലഭ്യത നമുക്ക് ലഭിച്ചാൽ ഒരു 300,000-350,000 രൂപ വരെ ഒരു കുടുംബത്തിന് കിട്ടുമെങ്കിൽ അതിലൊരു 50,000 രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരുള്ളൂ. അതായത് ഒരു പിന്നെ ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും ഒരു കുടുംബത്തിന് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ്. ഈ തേനീച്ചകളുടെ സ്വഭാവം എന്ന് പറയുമ്പോഴേ ഇപ്പൊ നമ്മള് പറയാറുണ്ടല്ലോ ലോകത്തിലെ ഏറ്റവും മാന്യമായ അല്ലെങ്കിൽ എന്താ പറയാ ഏറ്റവും അധ്വാനശീലരാണ്. അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് വേണ്ടി സാമൂഹിക സേവനം ചെയ്യുന്ന ഒരു ജീവികളാണ്. നമുക്ക് പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ പോലും പറഞ്ഞിരിക്കുന്നത് 4 വർഷത്തിൽ കൂടുതൽ തേനീച്ചകൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതെ ആയി കഴിഞ്ഞാൽ മനുഷ്യവാസം സാധ്യമല്ല എന്നാണ് അദ്ദേഹം പോലും പറയുന്നത്. അപ്പം അത്രയും കഴിവുണ്ടെന്നുള്ള തന്നെ നമ്മൾ മനസ്സിലാക്കും. പിന്നെ ഒരു നിശബ്ദ സഹായികളാണ്, മനുഷ്യനോട് സാമൂഹിക പ്രതിബദ്ധതയോട് കൂടി ജീവിക്കുന്ന ഒരു ജീവികളാണ്. എത്ര തരം തേനീച്ചകളുണ്ട് നമുക്ക്? നമുക്ക് ഇന്ത്യയിൽ പ്രധാനമായിട്ടും 4 തരം കാണുന്നുണ്ട്. എങ്കിൽ പോലും അത് വളർത്താനുള്ളത് നമ്മൾ 2 തരത്തിനെ ഉപയോഗിക്കുന്നുള്ളൂ, വൻതേനീച്ചേനെയും ചെറുതേനീച്ചേനെയും. അതിനെ നമുക്ക് വളർത്താനായിട്ട് സാധിക്കുള്ളൂ ബോക്സുകളിലാക്കി. കൂട്ടിൽ ഇപ്പം ഏകദേശം നമ്മൾ 10-25,000 തേനീച്ചകൾ ഒരു കൂട്ടിലുണ്ടാവും. അത് നമ്മൾ കർഷകന്റെ കഴിവിനനുസരിച്ചാണ്. ഒരു കർഷകൻ കൃഷി പഠിക്കുമ്പോഴാണ് കൂടുതൽ അംഗസംഖ്യയുള്ള തേനീച്ച കൂടുകളെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ പ്രകൃതി നിയമപ്രകാരം അവർ പറന്നു പോകേണ്ടത്, അവർ പിരിഞ്ഞു പോകേണ്ടത്, മറ്റൊരു കൂടായി വർഗീകരിച്ച് പോകേണ്ടത് പ്രകൃതിയിൻ്റെ ആവശ്യകതയും കൂടിയാണ്. അപ്പോൾ അവർ അതിനെ കൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ വളർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടി പിന്നെ കൂടുകളുടെ അടിവശം ബ്രൂഡ് ചേമ്പർ പരിശോധിക്കുക, അങ്ങനെയുള്ള പലതരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുള്ളതായിട്ടുള്ളതുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത അംഗസംഖ്യയിൽ കൂടുതലായി കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് പിരിഞ്ഞു പോകാനായിട്ട് നോക്കും. അതെ, റാണിയുണ്ടാവും. രണ്ട് ജനുസ് മാത്രമുള്ളൂ, ആണെന്നും പെണ്ണെന്നും രണ്ട് ജനുസുള്ളൂ. പക്ഷേ 3 ഇനങ്ങളുണ്ട് ഇതിനകത്ത്. അത് റാണിയീച്ച, അതുപോലെ ആണീച്ച, പിന്നെ പെണ്ണീച്ച. ആണീച്ചകളാവേണ്ടതാണ് ഈ ഭാഗം. ആണീച്ചകളാവേണ്ടതാണ്. ഈ പൊങ്ങി നിൽക്കുന്നതെല്ലാം ആണീച്ചകളായി വിരിഞ്ഞേണ്ട കുഞ്ഞുങ്ങളാണ്. ഈ താഴത്ത് ചേർന്ന് നിൽക്കണ അടയനോട് ചേർന്ന് നിൽക്കുന്നത് മൊത്തം പെണ്ണീച്ചകളാണ്. പെണ്ണീച്ചകളായി വിരിയേണ്ടവരാണ്. ഈ പൊങ്ങി നിൽക്കുന്നത് മൊത്തം ആണീച്ചകളാവേണ്ടത്. ഇത്തരത്തിൽ ആൺമുട്ടകളാണ് ആണീച്ച. അതെ അതെ അതെ, ഈ പൊങ്ങി കാണുന്നത്. ഈ ഓടി നടക്കുന്ന ഈ ഒരു വലിയ തേനീച്ചനെ കാണാനുണ്ടോ ഇതിനകത്ത്? ഈ ഒരെണ്ണം ഇതാണ് ഈ കൂടിനകത്തുള്ള റാണി എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ വലിപ്പത്തിൽ, നല്ല മാറ്റം കാണുന്നില്ല. രണ്ടാള് ഈ റെണ്ണാണ് ഇതിനകത്തുള്ള റാണി എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഒരു കൂടിനകത്ത് ഒരു റാണിയാണ് ഉണ്ടാവുക. അതിൻ്റെ ശരീരത്തിൻ്റെ വലിപ്പത്തിൻ്റെ മാറ്റം കണ്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ ശരീരം, ഇതിൻ്റെ ഉദരം ശരിക്കും ഇതിനെ ഹോളിനകത്തേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഇത് മുട്ടടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിന് ദൈവം അങ്ങനെ ഒരു കഴിവ് കൊടുത്തിരിക്കുന്നത്. അത്രയും നീളത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്. 3 മുതൽ 5 വർഷം വരെ വരെ ആയുസ്സുണ്ട്. മറ്റേ ആണീച്ചയുടെ അതിന് വേണ്ടിയിട്ട് 60 മുതൽ 90 വരെ ദിവസം വരെ ദിവസമേ ഉള്ളൂ.
അത് എന്തുകൊണ്ടായോ, അതുപോലെ തന്നെ പെൺതേനീച്ചയുടെ ആയുസ് 48 മുതൽ 60 ദിവസം വരെ ആയുസുള്ളൂ, ഇത്രയും ആയുസ് ഇതിനകത്ത് വരുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ ആയുസ് കൂടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റാണി ഈച്ച കഴിക്കുന്നത് പ്രത്യേക തരം ഒരു ഭക്ഷണമാണ്. അതായത് തേനീച്ചകളിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റോയൽ ജെല്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജകീയ ഭക്ഷണം ഈ റാണി തേനീച്ച കഴിക്കുന്നത് കാരണത്താലാണ് ഈ പറഞ്ഞ ജീവിക്ക്, ഈ കൂടിനകത്തുള്ള ഈ ഒരു ജീവിക്ക് 3 മുതൽ 5 വർഷത്തെ വരെ ആയുസ് കിട്ടുന്നത്. എന്നാൽ തേനീച്ചകൾക്ക്, ആൺ തേനീച്ചയ്ക്കോ പെൺതേനീച്ചകളുടെയോ കുഞ്ഞുങ്ങൾക്ക് ഇവർ ആഹാരമായിട്ട് കൊടുക്കുന്നത് പൂമ്പൊടിയും തേനും കലർത്തിയിട്ടുള്ള ഒരു സ്രവം, ഒരു മിശ്രിതമാണ് അവർ കൊടുക്കുന്നത്. അത് ആ കാരണത്താൽ തന്നെ കഠിനാധ്വാനികളായതിനാലും അധ്വാനം കുറവുള്ളതിനാൽ ആണീച്ചകൾക്ക് ആയുസ് കൂടുന്നു, അധ്വാനം കൂടുതലുള്ളത് കാരണത്താൽ പെൺതേനീച്ചകളുടെ ആയുസ് കുറയുന്നു. സ്മോക്കർ ചകിരി വെച്ച് തീ കത്താൻ വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ. പിന്നീട് നമ്മൾ ഈ ചരുവം കരിയില ഉപയോഗിച്ചിട്ട് സ്മോക്കർ ഒന്ന് വരട്ടെ, ഒന്ന് പേടിപ്പിക്കാമല്ലോ എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് മൊത്തം അടിച്ച് നമ്മൾ തീരെ തേനീച്ചനെ പുറത്തേക്ക് ഇറക്കുന്നില്ല. ഒന്ന് വരട്ടെ, ഓല ആ പെട്ടെന്ന് നമ്മൾ ആക്രമിക്കാനുള്ള ആ ഒരു ടെൻഡൻസിനെ കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉദ്ദേശിക്കുള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരും പിറ്റേന്ന് വർക്കിങ്ങിനൊക്കെ അത് ബാധിക്കും, അവരുടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതിന് പറക്കുന്നതിനൊക്കെ അത് ബാധിക്കും. ഇപ്പോൾ ഒരു പുതിയ ആളെ സംബന്ധിച്ച് ഒരു കൂട് വാങ്ങിക്കുകയാണ് വെച്ചെങ്കിൽ എങ്ങനെ, ഒരു കൂടായിട്ടാണോ വരിക, ഒരു കൂട് മാത്രമാണോ, അതോ റാണി അടക്കമുള്ള ഒരു ചട്ടം? ഒരു കർഷകനെ സംബന്ധിച്ച് നമ്മൾ കൃഷി വകുപ്പിൽ നിന്ന് അങ്ങനെ പിന്നെ സർക്കാരിൻ്റെ ഏതെങ്കിലും സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ പിന്നെ കൂടുകൾ വിതരണം ചെയ്യുന്നത്. ഓരോ തേനീച്ച കൂടുമ്പോൾ ഓരോ തേനീച്ച കോളനി എന്നാണ് ഒരു കോളനി ആയിട്ടാണ് നമുക്ക്. ഈ കോളനിക്കകത്ത് റാണി തേനീച്ച, അതുപോലെ കുറച്ച് ഏതാനും ആൺ തേനീച്ച, നല്ലതുപോലെ പെൺതേനീച്ചുള്ള, ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള 3 ചട്ടങ്ങളോട് കൂടിയിട്ടുള്ള 6 ചട്ടമാണ് ഒരു ബ്രൂഡ് ചേമ്പറിനകത്ത് ന്യൂട്ടൺ ഹൗസിനകത്ത് കാണുക. ഇതിനകത്ത് 3 ചട്ടങ്ങളോട് കൂടി തേനീച്ചയോട് കൂടിയുള്ള ആരോഗ്യമുള്ള ഒരു കൂട് ഒരു ഹണി ചേമ്പറോട് കൂടിയിട്ടാണ് നമ്മൾ സ്റ്റാൻഡ് അടക്കം, ഇത് സ്റ്റാൻഡ് അടക്കം നമ്മൾ കൊടുക്കുക. അത് സർക്കാർ സംവിധാനത്തിൽ 1400 രൂപയാണ് ഇതിന് സർക്കാർ വില തീരുമാനിച്ചിട്ടുള്ളത്. വൈറ്റ് പെയിൻ്റ് അടിച്ച്, വെള്ള പെയിൻ്റ് അടിച്ചിട്ടുള്ള ബോക്സ് കൊടുത്തോളാം എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് കർഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അത് ഏത് പദ്ധതിയിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത് ആ പദ്ധതി പ്രകാരമായിരിക്കും നമുക്ക് അതിൻ്റെ സബ്സിഡി ലഭിക്കുക. ഇതിലിപ്പോൾ പ്രധാന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു കൂട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാവുക? അപ്പോൾ മഴ ഒരു പ്രശ്നമാണ്, മഴ നമ്മൾ അതിന് കവർ ചെയ്യുക. കാലാവസ്ഥേൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുള്ള വിഷയം തന്നെയാണ് കാര്യം. പക്ഷികളുടെ അങ്ങനെയല്ല കൂട്ടത്തോടെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, നമ്മുടെ ഇന്ത്യൻ തേനീച്ചകൾക്ക് വേഗത കൂടുതലാണ്. അതായത് ഈ പിന്നെ യൂറോപ്യൻ തേനീച്ചകൾ പോലുള്ള സാധനങ്ങൾ നമ്മൾ നാട്ടിൻപുറത്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുമ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള പ്രശ്നമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ളത് കിളിശല്യാണ്. കിളിശല്യം എന്ന് പറഞ്ഞാൽ ഈ കുന്നിക്കിളി പോലുള്ള, അതുപോലെ ഇരട്ടവാലം പോലുള്ള കിളികൾ, ഇതിനെ പിന്നെ വേഗത കുറവ് കാരണത്താൽ, ഇറ്റാലിയൻ തേനീച്ചകളുടെ വേഗത കുറവ് കാരണത്താൽ പെട്ടെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തും. കീഴ്പ്പെടുത്തി അങ്ങനെ ആ കൂടിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. തേനീച്ചകളെ പിടിച്ചത് ഭക്ഷിക്കുന്നുണ്ട്, ഭക്ഷിക്കുമ്പോൾ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് ഈ കൃഷി, ഈ പിന്നെ ഇറ്റാലിയൻ തേനീച്ചകളെ കിട്ടാതെ വരുമ്പോൾ അവർ ഇന്ത്യൻ തേനീച്ചേനെയും പിടിച്ച് ഭക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഈ ഒരു മലബാർ മേഖലകളിലൊന്നും, പ്രത്യേകിച്ച് നിലമ്പൂരിൻ്റെ മേഖലകളിൽ ഇറ്റാലിയൻ ബീസ് അത്ര സക്സസ് അല്ല. അത് കണ്ണൂർ മേഖലകളിലൊക്കെ ഉള്ള ആൾക്കാർ ഒരു കുറേ കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതിയിൽ അത് ചെയ്ത് വിജയിപ്പിച്ച്. അവർ തന്നെ കർണാടകയുടെ ഭാഗങ്ങളിലൊക്കെ മൈഗ്രേഷൻ ചെയ്തുകൊണ്ടൊക്കെ അവർ നല്ല രീതിയിൽ. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ ഇറങ്ങണില്ല, അത് വല്ലാത്തൊരു സങ്കടമാണ്. ഇത്രയും ഈ ഹോർട്ടികോർപ്പും അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ പല സംവിധാനങ്ങളും, കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ സംവിധാനങ്ങൾ നിരന്തരം കർഷകരുടെ പിറകെ കൂടിയിട്ട് പോലും കർഷകർ ഇതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. കാരണം ഞാൻ എപ്പോഴും മനസ്സിലാക്കിയത്, ഈ പ്രവാസ ലോകത്തു നിന്നൊക്കെ മടങ്ങി വന്നിട്ട് ഒരു തൊഴിലില്ലാണ്ട് വന്ന് ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാരോട്ട് എനിക്ക് സംസാരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നമ്മൾ ഒരുപാട് കാണേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വല്ലാത്തൊരു ഒരു ഇതാണ്. കാരണം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും ഇങ്ങനെ ഒരു തൊഴിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കൊള്ളി, പക്ഷെ അവരാരും ഇത് മുന്നോട്ട് കൊണ്ടുപോകില്ല എന്നുള്ളത് വല്ലാത്തൊരു പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോഴും ഈ മേഖലകളിൽ കൂടുതൽ തേനീച്ചപ്പെട്ടികൾ വിൽപ്പനക്കാർ ഇഷ്ടം പോലെ കാണാറുണ്ട്, പക്ഷെ കർഷകരെ കാണാനില്ല. അതാണ് നമുക്ക് വല്ലാത്തൊരു സങ്കടം. അപ്പോൾ ഈ ഒരു മേഖലയിൽ തന്നെ ഈ നിലമ്പൂരിൻ്റെ പരിസരത്തിൽ ഞങ്ങൾ വിരലിലെണ്ണാവുന്ന ഏതാനും കുറച്ച് കർഷകരുണ്ട്. അത് വല്ലാത്തൊരു ഒരു പ്രയാസമുള്ള കാര്യം. ഒരു 30 വർഷമായി എന്നൊക്കെ പറഞ്ഞ ഇതിൽ വല്ല എക്സ്പീരിയൻസ്ഡാണ് അന്വേഷണം സംബന്ധിച്ച്. ഞാനൊരു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ജീവിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുന്നിലൊരു വഴി കാണാഞ്ഞപ്പോൾ, ജീവിക്കാൻ ഒരു വഴിയും കാണാഞ്ഞപ്പോഴാണ് ഈ ഒരു ഫീൽഡിലേക്ക് മാറുന്നത്, തേനീച്ച കൃഷിയിലേക്ക് വരുന്നത്. പക്ഷേ ഇന്ന് വരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ള തന്നെ പറയും. എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഈ ഒരു ഈ ചെറിയ ജീവികൾ തന്നതാണെന്നുള്ളത്. ഈ തേനീച്ചയുടെ തേനല്ലാതെ പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന, ഇതിന് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുമാനം മറ്റുള്ള ശാസ്ത്രീയമായിട്ടുള്ള രീതികളിൽ നമുക്ക് തേനീച്ചയുടെ വിഷം സംഭരിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ. പക്ഷെ നമ്മളിവിടെ കർഷകർക്കിടയിൽ സാധ്യതയല്ല. നമുക്ക് ഇതിന് പ്രധാനമായിട്ടും വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനും അതുപോലെ തന്നെ മെഴുകും തന്നെ. മെഴുക് വല്ല നല്ലൊരു വരുമാനമാണ്, നമുക്കൊരു പ്രതീക്ഷിക്കാത്തൊരു വരുമാനം. ഒരു സീസൺ തീർന്നു പോകുമ്പോൾ
നമുക്ക് തേൻ ചിലപ്പോൾ നമ്മൾ വിൽപ്പനയ്ക്ക് എത്തിക്കുമ്പോൾ ഓരോ കിലോ തേനിനെ കുറിച്ചും നമുക്കൊരു കാഴ്ചപ്പാട് ഇത്ര രൂപ നമുക്ക് കിട്ടിയെന്നില്ല. പക്ഷെ നമ്മൾ അറിയാത്തൊരു വരുമാനമായി കണ്ട് നമുക്ക് അവിടെ മെഴുക് കിട്ടാറുണ്ട് ഒരു വർഷത്തിൽ ഒരു ഇത്ര കിലോ. പെട്ടിയുടെ എണ്ണത്തിനെ ആശ്രയിച്ച് തേനിൻ്റെ സീസണിനെ ആശ്രയിച്ചിട്ടൊക്കെയാണ് അതെ കോസ്മെറ്റിക്സ്. അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഈ ബാമുകൾ അങ്ങനെയുള്ള പല കുഴമ്പുകൾ വൈദ്യശാലകളിലെ കുഴമ്പുകളിലേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പല കാര്യത്തിനായിട്ട് തേന് ഒരു ഔഷധ ഗുണമുള്ളതുകൊണ്ട് മരുന്നും കൂടെയാണ്. ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു പുതിയ ആള് ഒരു പുതിയൊരു യുവാക്കൾ ഈ രംഗത്തേക്ക് വരികയാണെങ്കിൽ എന്താണ് ഇപ്പം അനീഷിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അവർക്ക്? ഞാൻ എനിക്ക് ഇത് കൂടുതലായിട്ട് എനിക്ക് കർഷകരടുത്ത് പറയാൻ ഇത്ര മാത്രമേ ചെറുതായിട്ട് തുടങ്ങുക, പതുക്കത്തോ സാവകാശം തുടങ്ങുക. മറ്റൊരാളുടെ പിന്നെ കൃഷി അവരെത്ര കൂട് വെച്ചോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. അവരിൽ നിന്ന് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുക, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഏറ്റവും ചെറിയ അളവിൽ എണ്ണത്തിൽ തുടങ്ങുക, ഒരു അഞ്ചിൽ കൂടുതൽ കൂട് വെച്ചോ ഒരിക്കലും തുടങ്ങരുത്. പിന്നെ വല്ലാത്ത ആശ ആഗ്രഹം വേണം തേനീ ഇത് പഠിച്ചെടുക്കാനല്ലേ. തേനീച്ചകൾ കുത്തുന്നുള്ളത് 100% ഉറപ്പാണ്, കുത്തുന്ന ജീവിക്കും. അതെ അതെ അതെ, 100% തേനീച്ചകൾ ആക്രമിക്കും. ചിലർ പലരുടെ ശരീരം പല രീതിയിലാണ് ഇതിനോട് പ്രതികരിക്കുക. ചിലർക്ക് തളർച്ച വന്നേക്കാം, ചിലർക്ക് നാവ് സംസാരിക്കുമ്പോൾ വിക്ക് പല പ്രയാസം തോന്നിയേക്കാം, അമിതമായിട്ട് പിന്നെ വേർത്തേക്കാം, തലകറങ്ങി വീണേക്കാം. അങ്ങനെ പലരുടെ ശരീരവും പല പോലെയാണ് ഇതിന് പ്രതികരിക്കുന്നത്. അപ്പം നിർബന്ധമായിട്ട് നമ്മൾ ഒരു സർക്കാരിൻ്റെ ഒരു ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആൻറ്റിവനം അവർ കയറ്റി തരും, നമുക്കത് അവർ പറഞ്ഞു തരും. ആ ഡോക്ടർ നിർദ്ദേശം സ്വീകരിക്കുക, അത് ചെയ്യാതിരിക്കരുത് ഒരിക്കലും, നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ ശരീരം പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഞാൻ പറയുമ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പറ്റും. കയ്യിലൊരു ഗ്ലൗസ്, ഫുൾ കൈൻ്റെ ഒരു ഷർട്ട്, മുഖം സംരക്ഷിക്കാൻ വേണ്ടി ഒരു മുഖാവരണി, അതുപോലെ തന്നെ ഒരു പാൻറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ കട്ടിലൊരു വസ്ത്രം ധരിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പതുക്കെ പതുക്കെ സാവകാശം പഠിച്ചു വരാം. പഠിച്ചു വന്ന് കുറച്ച് തേനീച്ചകളൊക്കെ കുത്തി കഴിയുമ്പോൾ സാവധാനം അവർക്കും നല്ല രീതിയിൽ ഇത് ചെയ്യാനായിട്ട് കഴിയും, 100% ഉറപ്പുണ്ട്. സർക്കാരിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഇപ്പോൾ ഉണ്ട്, സർക്കാരിൻ്റെ എല്ലാവിധ സപ്പോർട്ടും, അത് കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും നിരന്തരമായിട്ടുള്ള സർക്കാരിൻ്റെ സപ്പോർട്ടുകളുണ്ട്. കൂടാതെ കൃഷിവകുപ്പിലെ ഓരോ കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥരും തീർത്തും ആക്റ്റീവാണ്. കൃഷിവകുപ്പിലെ ഉദ്യോഗസ്ഥരെ നമ്മൾ വല്ലാതെ പ്രശംസിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം ഞാൻ അടുത്ത ഇടപഴകിയിടത്തോളം ചെറുപ്പക്കാരായിട്ടുള്ള നല്ല കൃഷി ഓഫീസർമാരുണ്ട്. അത് അവർ വല്ലാതെ സപ്പോർട്ട്, അവർക്ക് അറിവില്ലായ്മ കുറച്ച്, അവർക്കും ഇതിനെ കുറിച്ച് കൂടുതൽ അറിയുന്നില്ല. പക്ഷെ അവർ അറിഞ്ഞിടത്തോളം വല്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും തേനീച്ച കൃഷിയൊക്കെ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒന്നോ രണ്ടോ കൂടൊക്കെ വെച്ചിട്ട് തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അനീഷിനെ വിളിക്കാം, കൂടെ ആവശ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ കൃഷിയുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ പല ആളുകൾക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ അല്ലേ അനീഷിനെ വിളിക്കാം, അദ്ദേഹം അത് തീർത്തു തരും. അദ്ദേഹം ഒരു ട്രെയിനറും കൂടിയാണ്, അദ്ദേഹം ഇത്തരം ഈ ഹോർട്ടിക്കോപ്പിൻ്റെ ഒക്കെ ട്രെയിനിങ് പ്രോഗ്രാംസിനൊക്കെ പോകുന്ന ഒരു ട്രെയിനറും കൂടിയാണ്. ബ്രീഡിംഗ് യൂണിറ്റാണ്, ബ്രീഡിംഗ്. അത് പറയാൻ പറഞ്ഞു, കേരളത്തിലെ പ്രധാന ബ്രീഡിംഗ് ഉണ്ട് അല്ലേ, 14 ജില്ലയിൽ ഓരോരുത്തരും സർക്കാരിന്റെ ഒരെണ്ണം ചേർത്ത് 15 ബ്രീഡിംഗ് യൂണിറ്റ് ഉണ്ട്. അതിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാച്ചുറൽ ബീഹൈവ്സ് എന്നുള്ളൊരു ലൈസൻസിന്റെ മുകളിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഇതുമായുള്ള സംശയം ഉണ്ടെങ്കിലൊക്കെ അന്വേഷണം വിളിക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള കൃഷിയുടെ മറ്റു വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.